ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ തനാഷ് വേൾഡ്. ഇന്നത്തെ റെസിപ്പി മൈക്രോ ഗ്രീൻസ് വെച്ച് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഓംലെറ്റ് ആണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ മൈക്രോ ഗ്രീൻസ് തയ്യാറാക്കാനായി കടുകാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ആവശ്യമില്ലാത്ത ഒരു ബോക്സ് എടുത്ത് അതിലൊരു കോട്ടൺ തുണി വെച്ചുകൊടുത്ത് അത് സ്പ്രേ ചെയ്യുക. ഈ കോട്ടൺ തുണിയുടെ മുകളിലാണ് നമ്മൾ കടുക് മുളപ്പിക്കാനായി ഇടുന്നത്. കടുക് ആയതുകൊണ്ട് തന്നെ ഇത് വെള്ളത്തിൽ കുതിർത്ത് വെക്കേണ്ടയോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നേരിട്ട് തന്നെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നനച്ചു വെച്ച കോട്ടൺ തുണിയുടെ മുകളിൽ കടുകെല്ലാം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിൽ ഒരു കോട്ടൺ തുണി കൂടി വെച്ച ശേഷം അത് ഒന്നുകൂടി നന്നായി നനച്ചു കൊടുക്കുക. കടുകായത് കൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് മുളച്ച് കിട്ടും. ഒരു 2 ദിവസം കഴിയുമ്പോൾ തന്നെ എൻ്റെ കടുകെല്ലാം മുളച്ച് വന്നിട്ടുണ്ട്. ഏകദേശം എല്ലാം മുളച്ച് വന്നിട്ടുണ്ട്. ഒരു 3-4 ദിവസം കഴിയുമ്പോൾ ഇതേപോലെ ആകും. ഇത് ഒരാഴ്ച പ്രായമുള്ള മൈക്രോ ഗ്രീൻസ് ആണ്. കണ്ടില്ലേ, എല്ലാം നന്നായി കിളിർത്ത് വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇലകളാണ്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇവിടെ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് കടുകേ പാകിയിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്രയും പാകി കിളിർപ്പിക്കാം. ഇനി ഞാൻ ഇത് വെച്ചാണ് ഓംലെറ്റ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഹെൽത്തിയായ ഓംലെറ്റ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി 4 മുട്ട എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മൈക്രോ ഗ്രീൻസ്, ഉള്ളി 1 ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയത്, പച്ചമുളക് 2 എണ്ണം, ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്കിതെല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി ഒരു വിസ്ക് വെച്ച് നന്നായി ബീറ്റ് ചെയ്തെടുക്കാം. എല്ലാം കൂടി നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ ഒരു പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നാൽ അതിലേക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ഗ്യാസ് മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഒരു സൈഡ് ഏകദേശം ആയി വന്നാൽ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. നമുക്കിത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. നമുക്ക് എല്ലാവർക്കും ഇത് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ സാധിക്കും. ഇതിൽ ആൻറ്റി ഓക്സിഡൻറ്റ്സ്, വിറ്റാമിൻസ്, മിനറൽസ്, ഫൈബർ എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇത് വിറ്റാമിൻസിൻ്റെ ഒരു കലവറയാണ്. മാത്രമല്ല ഇത് സൂപ്പർ ആൻഡ് ഹെൽത്തി ഫുഡാണ്. വെജിറ്റബിൾസ് കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് വരെ നമുക്കിത് തയ്യാറാക്കി കൊടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഈ മൈക്രോ ഗ്രീൻസ് റെസിപ്പി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കാനായി ബെൽ ഐക്കൺ